Hello, welcome back to our channel. Tochi Vlogs. അപ്പോൾ ഞങ്ങളൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഞങ്ങളൊരു ചെറിയ സന്തോഷം അതുപോലെ തന്നെ ടോണി എനിക്ക് തന്നൊരു ചെറിയ സർപ്രൈസുമാണ്. സർപ്രൈസ് എന്താണെന്ന് നിങ്ങൾക്ക് ടൈറ്റിലിൽ നിന്ന് തന്നെ മനസ്സിലായോ? എനിക്ക് മനസ്സിലായല്ലോ. ജോണി എനിക്ക് സർപ്രൈസ് എനിക്ക് മനസ്സിലായി. ഞാൻ ഇടുവേ. അപ്പൊ ജോണി എനിക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ഐഫോൺ വാങ്ങി തന്നു. iPhone 15 Pro Max. ഇതല്ലേ ലേറ്റസ്റ്റ്? അതെ. അപ്പൊ ഞങ്ങളിത് എനിക്ക് ഇങ്ങനത്തെ ടെക്നിക്കൽ ആയിട്ടുള്ള സംഭവങ്ങൾ കുറച്ച് വിവരം കുറവുണ്ട്. അങ്ങനല്ല, ഇതാണല്ലേ അങ്ങനത്തെ സംഭവമൊക്കെ ലേറ്റസ്റ്റ് അങ്ങനത്തെ ഒക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എനിക്കൊരു ഫോൺ ഉപയോഗിക്കണം തന്നെ പുതിയത് മേടിച്ചു തന്നാൽ എനിക്ക് മാസങ്ങൾ എടുക്കും ആ ഫോൺ പഠിക്കാനായിട്ട്. അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് എല്ലാവർക്കും അതിൻ്റെതായ ഡ്രോബാക്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ടോണി എനിക്ക് സർപ്രൈസ് ആയിട്ട് ഈ ഐഫോൺ മേടിച്ചു തന്നു 15 Pro Max. അപ്പൊ അത് ഞങ്ങൾ മേടിച്ചപ്പോൾ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഞങ്ങൾ മേടിക്കാൻ പോയപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അത് പ്ലാൻ എന്നല്ല. എൻ്റെ ലുക്കും കോലമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് കണ്ടിട്ട് എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാവേ. ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോയ വഴിക്ക് കയറിയതായിരുന്നു ആക്ച്വലി കടയിൽ. അപ്പോൾ പോയപ്പോൾ പറഞ്ഞുകൊണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, അതായിരുന്നു ടോണി അതോ നോക്കുന്നത്, കളറും സംഭവങ്ങളെല്ലാം നോക്കുമായിരുന്നു. പെട്ടെന്നായിരുന്നു ഇത് മേടിക്കാമെന്നുള്ള ഡിസിഷനൊക്കെ എടുത്തത്. ഇടപെടയെന്നുള്ള തീരുമാനങ്ങളിൽ ഫോണൊക്കെ മേടിച്ചു ക്യാഷ് ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ചേട്ടൻ എനിക്ക് ഫോണൊക്കെ തന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ കടയിൽ വെച്ച് തന്നെ ഒന്ന് ഓപ്പണാക്കി നോക്കാം. കട ക്ലോസ് ചെയ്യുന്ന ടൈമായിരുന്നു അത്. അപ്പോഴത്തേക്കാണ് ഞങ്ങൾ ക്ലോസ് ചെയ്യുന്നതിന് ഓൾമോസ്റ്റ് 5-10 മിനിറ്റ് മുമ്പ് അങ്ങാണ്ട കടയിലെത്തിയത്. അപ്പം ഞങ്ങളെല്ലാം വിചാരിച്ചു എന്നാൽ അത് ഓപ്പൺ ചെയ്തിട്ട് പോകാമെന്ന്. ഞങ്ങൾ രണ്ടുപേരുടെ എന്നിട്ട് ഫോണൊക്കെ അൺബോക്സ് ചെയ്തു. ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്യുമ്പോൾ. ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്. നല്ലൊരു നമ്മൾ ചെറുപ്പത്തിലൊക്കെ കാണുമ്പോൾ ഒരു ആഗ്രഹമൊക്കെ ഉള്ളൊരു സംഭവമല്ലേ. അപ്പോൾ രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയി സാധനം മേടിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആ ഹാപ്പിനെസ് എൻ്റെ മുഖത്തും ടോണിയുടെ മുഖത്തും കാണാം. അപ്പോൾ ടോണിക്കും ഭയങ്കര സന്തോഷമായി. ഞങ്ങളിതൊരിക്കലും ഐഫോണിനെ പ്രൊമോട്ട് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല കേട്ടോ. ഞങ്ങൾക്കിത് മേടിച്ചപ്പോൾ ഒരു സന്തോഷം ഉണ്ടായി. അപ്പം ഞങ്ങൾ ആ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പം അങ്ങനെ കണ്ടാൽ മതി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പക്ഷെ എനിക്ക് മേടിച്ചെന്നുള്ളൊരു വിശ്വാസത്തിലെടുത്ത് വണ്ടിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞെക്കി നോക്കണ്ടായിരുന്നു. പിന്നെ മെയിൻ എയിം ഫുഡ് കഴിക്കാതായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയി ഡിന്നർ കഴിച്ചു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ടോണി എനിക്ക് തന്ന സർപ്രൈസ്. ഞാൻ അത്ര ഇമോഷണൽ ആയിട്ടില്ല. പക്ഷേ ഞാൻ ഇമോഷണൽ ആയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇവിടുത്തെ എമൗണ്ട് ഞാൻ ഇന്ത്യൻ റുപ്പിയിലോട്ട് കൺവേർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഇമോഷണൽ ആയത്. അത്രയും പൈസ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 19,000 രൂപ ലാഭമില്ലേ? നാട്ടിൽ ഇതിനെത്ര? 1,60,000. ഇവിടെ ഞങ്ങൾക്ക് 1,16. പിന്നെ മറ്റേ അഡാപ്റ്ററൊക്കെ അതൊക്കെ വേറെ സെപ്പറേറ്റ് 1,16 അത്രയൊക്കെ ആയി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സമാധാനിക്കാം. അങ്ങനെ ഞാൻ എന്നെ സ്വയം ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത്ര വിലയുടെ സാധനം ഒരു ഫോണാണല്ലോ എന്ന് നോക്കുമ്പം എനിക്കത് ഇച്ചിരി ഗ്രഹിക്കാത്ത. പിന്നെ എല്ലാവരും പറയുന്നത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നല്ലതാണെന്നൊക്കെ കണ്ടറിയണം. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയുന്നത് എങ്ങനെ ഉണ്ടെന്ന് ഉപയോഗിച്ചിട്ട്. നമ്മളെടുത്ത കളർ എന്ന് പറയുന്നത് ഇതാണ്, ബ്ലൂ ടൈറ്റാനിയം എന്ന് പറയുന്നതാണ്. ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. ഇച്ചിരി കൂടെ ഡാർക്കാണ്. സ്ക്രീനിൽ കാണുന്നതിലും കുറച്ചുകൂടെ ഡാർക്കാണ്. അവിടെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഏത് ഷോപ്പായിരുന്നത്? ജരീർ ബുക്ക് സ്റ്റോർ എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ കളർ. എനിക്കപ്പം ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ഐഫോൺ ഇറങ്ങുന്നതിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മേടിക്കുന്നുള്ള ഡിസിഷനിലൊന്നും എത്തിയിട്ടില്ലായിരുന്നു. അപ്പം എനിക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ടത് മറ്റേ സിൽവർ, അതിൻ്റെ പേര് ആ കളർ എനിക്ക് ഇഷ്ടമായിരുന്നു. അതില്ലായിരുന്നു. പിന്നെ എനിക്കിഷ്ടം ഡാർക്കായിരുന്നു. അത് ബ്ലാക്കും ഉണ്ടായിരുന്നു, ഇതും ഡാർക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട് ഞാനിതങ്ങ് എടുത്ത്. ഇത് ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഓപ്ഷൻ നോക്കില്ല. പിന്നെ ഇത് എത്ര GB ആയിരുന്നു? 256 GB-യുടെയാണ് ഞങ്ങൾ എടുത്തത്. അത് സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് തോന്നുന്നു ഇതിന്റെ. കണ്ടോ, എനിക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം. അപ്പം 256 GB-യുടെ ബ്ലൂ ടൈറ്റാനിയത്തിലുള്ളതാണ് എടുത്തത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിത് ഉപയോഗിച്ചൊന്നും നോക്കിയിട്ടില്ല. ഒരുമാതിരി കൊലകൻ്റെ പൂവാല കിട്ടിയ പോലെ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാൻ ഇരിക്കുകയാണ്.
ഇനി ഒരു 2-3 ദിവസം ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ എന്ന് പറയുന്നത് OnePlusന്റെ 10R. അതെനിക്ക് മാരേജ് കഴിഞ്ഞപ്പോൾ എനിക്ക് പപ്പ ഗിഫ്റ്റ് ചെയ്ത് തന്നത്. അതിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇത് മേടിച്ചതിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് കൈവെക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നി. മേ ബി ഇനിയുള്ള വീഡിയോസ് ഇതിലായിരിക്കും എടുക്കുന്നത് അല്ലേ? ഇത് ഉപയോഗിക്കാൻ പഠിച്ചാൽ ഞാൻ ഇതിൽ തന്നെ എല്ലാം ചെയ്യും. അപ്പം ഇത് ഞങ്ങളപ്പോൾ വിചാരിച്ചു ഇത് ചെറിയ വീഡിയോ ആയിരിക്കും ഇത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ചെറിയൊരു സന്തോഷമാണ്, അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ വേറെ എന്താ ഉള്ളത്? ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഒക്കെ അത്രേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഫീവറൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയായിട്ട് ഞങ്ങൾ ഭയങ്കര വീഡിയോസൊക്കെ കുറവായിപ്പോയത്. ഭയങ്കര പനിയും ജലദോഷവും ചുമയും എല്ലാം കൂടെ ആയിരുന്നു. സ്കൂളിൽ പോകുന്നതുകൊണ്ട് പിന്നെയും തൊണ്ട സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് അത് പിന്നെയും കൂടിയിട്ട് ഞാൻ വീട്ടിൽ വരും, കിടന്നുറങ്ങും, അടുത്ത ദിവസം പിന്നെയും പോകും, തൊണ്ട സ്ട്രെയിൻ ചെയ്ത് തിരിച്ച്. ഇതൊരു സൈക്ലിക് പ്രോസസ്സായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ കുറച്ചൊന്ന് ഓക്കെ ആയി വരുന്നത് അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ എന്താ വേണം, iPhone ഉണ്ട്, ആരുടെയും തിരിച്ച് കിട്ടുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി കുറച്ച് കൂടുതൽ നല്ല വീഡിയോസ് ഒക്കെ എടുത്തു വരും അല്ലേ ടോണി? ഓക്കെ. പിന്നെ ഇത് ഞാൻ എഡിറ്റ് ചെയ്യത്തില്ല കേട്ടോ, ഇത് ഇതുപോലെ കയറിയിടും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് കാണുന്നുണ്ട്, ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ ഇടുന്നതായിരിക്കും. പിന്നെന്താ ഉള്ളത്, ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നമ്മുടേത് ഒരു നോർമൽ ലൈഫ് മുമ്പോട്ട് പോകുന്ന ഒരു കപ്പിളിൻ്റെ ചാനലായിരിക്കും. ഒരു കപ്പിളിൻ്റെ ചാനലായിരിക്കും ഞങ്ങളുടെ ഡെയിലി ലൈഫ്. ഇപ്പോഴാണ് ഞാൻ ഒരു 2 ആഴ്ച ഞാൻ ബ്രേക്ക് എടുത്തുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ തന്നെ ഞങ്ങൾ കുറേ വേണ്ടാന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ചാണ് എടുത്തത്. അപ്പം ഇനി ഞങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകും. സെൽഫ് മോട്ടിവേഷനിലൂടെ ഞാൻ കുറച്ച് വീഡിയോസ് ഇടും. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ഞാൻ വലിച്ച് നീട്ടുന്നില്ല, റബ്ബർ ബാൻഡ് പോലെ ആയെന്ന് തോന്നുന്നു ഇപ്പം തന്നെ. അപ്പം ഞങ്ങൾ ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ മുഖം കാണാം. ചിലപ്പോൾ ക്ലാരിറ്റിയിലൊക്കെ വ്യത്യാസം കാണുമായിരിക്കും അല്ലേ വീഡിയോ എടുക്കുമ്പോൾ. അപ്പം നിങ്ങൾ ഇനിയുള്ള വീഡിയോസ് വരുമ്പോൾ പറയാം എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പം അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ, ടേക്ക് കെയർ. Bye.